സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോഡേൺ സ്റ്റൈലുള്ളൊരു വീടാണ്. AAC ബ്ലോക്കിൽ 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. സിംഗിൾ സ്റ്റോറി ബിൽഡിങ്. പൈപ്പുകളൊക്കെ ചെയ്താണ് രീതിയാണ്. നമ്മൾ സാധാരണ പോലെ തന്നെ ചെറിയ കൺസീൽ പില്ലറൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. ടൈ ബീമുണ്ട്, ലിൻഡൽ ബീമുണ്ട്. ഇതൊരു ഓപ്പൺ സ്റ്റൈലുള്ള വീടാണോ? ഇതൊരു കോട്ടിയാടാണ്. കിണറുണ്ട്, അതിന് ചുറ്റും ഒരു കോട്ടിയാടാക്കി ഭംഗിയായിട്ടെടുത്തേണ്ടതാണ്. ഇതിൽ ഓൾമോസ്റ്റ് കർവ്ഡ് ഭാഗങ്ങൾ നമ്മൾ AACലെല്ലാം ചെയ്തതാണ്, സ്റ്റിക്കർ ചെയ്തതാണ്. ബാക്കിയെല്ലാം ലൈറ്റെല്ലാം സീലിങ്ങിൽ. ഓപ്പൺ സ്റ്റൈലുള്ള വീട്, മൊത്തം ഓപ്പൺ ആണല്ലേ. ഗ്ലാസ് വർക്കായിരിക്കും കൂടുതൽ വരണ്ടാവുക. ഓൾമോസ്റ്റ് ഇതിൻ്റെ പ്ലാസ്റ്റിക് പണികളുണ്ട്. ഇനി ഇപ്പോൾ ഉള്ളിൽ നമ്മൾ പുട്ടിയിടും, ഔട്ടർ സൈഡിൽ നമ്മൾ പ്ലാസ്റ്റിക് ചെയ്യുന്നുണ്ട് ഓൾറെഡി. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട് വന്ന് കാണാം. നമ്മുടെ തൃശ്ശൂർ വിയ്യൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അതിൽ നേരെ താണിക്കുടത്തേക്ക് പോണ വഴി ആണ് ഈ വീടിൻ്റെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഗ്ലാസ് വർക്കാണ്. മൊത്തം ഡോറൊക്കെ ഗ്ലാസ് വർക്കാണ്. ഇത് ജസ്റ്റ് ഇത് സ്ട്രക്ചർ മാത്രമേ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്.